സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചിൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. യഹൂദന്മാരുടെ ഏറ്റവും ആനന്ദം നിറഞ്ഞ തിരുനാളാണ് കൂടാര തിരുനാൾ, സുക്കോത്ത്. ഇന്നലെ നാം ആ തിരുനാളിനെ പരിചയപ്പെട്ടിരുന്നു. പാപപരിഹാര ദിനവും ജലകവാടവുമായി ചേർത്ത് വായിച്ചുകൊണ്ട് ഇക്കൊല്ലം സുക്കോത്ത് തിരുനാൾ കഴിഞ്ഞയാഴ്ച ആരംഭിച്ച് ഇന്ന് 6-ാം തീയതി സമാപിക്കുകയാണ്. നമ്മുടെ ധ്യാന വഴികളിൽ ഒരു നനച്ചിരിക്കാത്ത കൂട്ടുപോലെയായി മാറുന്നു ഇത്. കാരണം ഇന്നും നാം സുക്കോത്തിനെ സ്മരിക്കുന്നുണ്ട്. സുക്കോത്തിനെ മാത്രമല്ല, ഇസ്രായേലിൻ്റെ തിരുനാളുകളെയെല്ലാം. ഇന്ന് ഭാറൂഖ് പ്രവാചകന്റെ ഗ്രന്ഥത്തിൻ്റെ ആദ്യ ഭാഗം 1:15-22. ഇതൊരു ദേശീയ വിലാപമായിരിക്കണം, നാഷണൽ ലമെൻറ്റ്. ഇന്നലെ നെഹമ്യ 8-ൽ കണ്ടതിന് സമാനമായി തന്നെ ഒരു സൈനിക പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണം, അല്ലെങ്കിൽ യുദ്ധ ദുരന്തത്തിൻ്റെ വേദികയിലായിരിക്കണം ഇത് എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് കരുതുന്നവരുണ്ട്. അടിച്ചമർത്തുന്ന അധികാര ദുർവിനിയോഗങ്ങളുടെ നേരെയുള്ള ഒരു തിരുത്തും കൂടിയാണ് ഇത്, എ ക്രിറ്റിക് ഓഫ് ഒപ്രഷൻ. ഇത് യഹൂദരെ ഞെരുക്കിയ ബാബിലോൺ പോലുള്ള വിദേശീയ ശക്തികൾക്ക് മാത്രമല്ല, യഹൂദരുടെ തന്നെ രാജവംശമായ ഹെസ്മോണിയൻസിൻ്റെ അധികാര ദുർവിനിയോഗങ്ങൾക്ക് നേരെയുള്ള താക്കീത് കൂടിയാണ്. അധികാര പ്രമത്തതയിൽ ദൈവഹിതവും പദ്ധതിയും മറന്നുപോകുന്ന എല്ലാവർക്കുമുള്ളത്. ക്രിസ്തീയ അധികാരവും ശക്തിയും എന്തെന്ന് ഈ ദിവസങ്ങളിൽ നാം ധ്യാനിച്ചു വരികയാണല്ലോ. ഇതൊരു ദുരന്തമുഖം, ക്രൈസിസ് സിറ്റുവേഷനിൽ എഴുതപ്പെടുന്ന ഒരു ഗ്രന്ഥഭാഗമാകണമെന്ന് നിർബന്ധമില്ല. സൂക്ഷിച്ചില്ലെങ്കിൽ, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏത് സാഹചര്യവും ദുരന്തമായി മാറാം എന്നൊരു വീണ്ടും വിചാരം ഉണർത്തുന്നൊരു ഗ്രന്ഥഭാഗമാണിത്. പ്രത്യേകിച്ച് നല്ല രീതിയിൽ കടന്നുപോകുന്നു എന്ന് നാം കരുതിയിരിക്കുമ്പോൾ തന്നെ നനച്ചിരിക്കാതെ ദുരന്തങ്ങൾ വരും എന്നൊരു മുൻകരുതൽ നമുക്കുണ്ടാകാൻ വേണ്ടി. ഒരുപക്ഷെ ഇതൊരു ആരാധനാക്രമത്തിനുള്ള പാഠകമായിരിക്കാം, എ ലിറ്റർജിക്കൽ ടെക്സ്റ്റ്, പ്രത്യേകിച്ച് അനുതാപ ദിനത്തിലും മറ്റും പ്രാർത്ഥിക്കാനുള്ളത്. പ്രവാസവും അതിൽ നിന്നുള്ള വീണ്ടെടുപ്പും, ഇതാണ് ബാറൂഖ് പ്രവാചകന്റെ വ്യത്യസ്തമായ ഏടുകളെ ചേർത്ത് നിർത്തുന്ന ഒരു ഘടകം എന്ന് മറക്കരുത്. തങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രവാസം, അത് തങ്ങളുടെ അനുസരണക്കേടിന്റെ, ഉടമ്പടി ലംഘനത്തിന്റെ അനിവാര്യമായ പരിണിതിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുന്ന ഒരു ജനമുണ്ടെങ്കിൽ ഈ ഭാവം ഈ അനുതാപ കീർത്തനം പകരുമ്പോൾ അത് യഥാർത്ഥത്തിൽ വീണ്ടെടുപ്പിന്റെ ഒരു ഭാവം തന്നെയായി മാറുന്നു. ദൈവം മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത വിധം ജനത്തിന്റെ മുഖം ലജ്ജയാൽ കുനിഞ്ഞു പോകുന്നുണ്ട്. ഈ പ്രാർത്ഥനകൾ വരും തലമുറകളിലേക്ക് കൂടി പകരുന്ന രീതിയിലാണ് കുറിക്കപ്പെട്ടിരിക്കുന്നത്. അതായത്, ഇത് കേൾക്കുന്ന ഏവരും എവിടെയായാലും എന്നായാലും ഇതുപോലെ പ്രാർത്ഥിക്കാൻ, ഇതേ മനോഭാവം പ്രകടമാക്കാൻ തയ്യാറാകണമെന്ന്. ഇസ്രായേലിൻ്റെ ഉത്സവ ദിവസങ്ങളിലും നിശ്ചിത വേളകളിലും അത് ഉയരണമെന്നാണ് ചട്ടം. അനുതാപത്തിൻ്റെ വീജികളാണതിൽ, പക്ഷേ അതിന് ദൈവികമായൊരു ആനന്ദ പകർച്ചയുണ്ട്. യഥാർത്ഥ അനുതാപം അല്ലെങ്കിലും എപ്പോഴും അങ്ങനെയായിരിക്കും. അത് ഹൃദയവേദന ഉളവാക്കുമ്പോഴും വീണ്ടെടുപ്പിൻ്റെ സന്തോഷം വ്യക്തമാക്കുകയാണ്. ഉചിതമായ സമയം, ദൈവോചിതമായ സമയം, എമേറ തോ കൈറു എന്നാൽ ദൈവകൃപയുടെയും ദൈവത്തിൻ്റെ സ്നേഹസ്പർശത്തിൻ്റെയും സമയം എന്നും അർത്ഥമുണ്ട്. കൈറോസ് എന്നാൽ ഒരു സമയത്തിൻ്റെ ഗണന മാത്രമല്ല, അത് സമയത്തിൻ്റെ ഗണനയാകുമ്പോൾ തന്നെ ദൈവസമയം, ദൈവോചിത സമയമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ അതൊരു ദൈവസ്പർശത്തിൻ്റെ ഭാവം കൂടിയാണ് എന്ന് ഷാനൻ വാൾട്ടേഴ്സ് എന്നൊരു ഗ്രന്ഥകാരിയുടെ വിഖ്യാതമായ പഠനത്തെ ആസ്പദമാക്കി നാം ഇതിനകം പല പ്രാവശ്യം ധ്യാനിച്ചിട്ടുള്ളതാണ്. ഇന്നലെ നാം ശ്രദ്ധിക്കുകയായിരുന്നു നമ്മുടെ ഈ ഭൂമി ഈ സ്നേഹസ്പർശത്തിനായി എത്രമാത്രം കൊതിക്കുന്നുവെന്ന്. നമ്മുടെ ഭൗമികമായ നിലപാടുകളും നിലനിൽപ്പുകളും അതിൻ്റെ പ്രതിഫലനമാകണമെന്ന്. ഭൂമിയൊരു കോൺടാക്ട് സോൺ, സ്പർശ്യ മേഖലയാകണമെന്ന്. അല്ലാതെ മേധാവിത്വത്തിൻ്റെ തേരോട്ടം അനിവാര്യമായ നാശത്തിലെത്തിക്കുകയുള്ളൂ. ഇന്ന് ബാറൂഖ് സംസാരിക്കുന്ന ഭാഷ അതിനാൽ തന്നെ നമുക്ക് അന്യമല്ല, അതിന്നും കാലിക പ്രസക്തമാണ്. മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സസ് ലോകഗതികളെ നിർണ്ണയിക്കുന്ന ഇക്കാലഘട്ടത്തിൽ ഇന്നലെ നാം കണ്ട ലൗദാത്തെ ദേവും മറ്റൊരു വീക്ഷണകോണിൽ നിന്ന് ഇതിനെ അനാവരണം ചെയ്തിരുന്നല്ലോ. ടെക്നോക്രസി, സാങ്കേതിക ദാർഷ്ട്യത്തിൻ്റെ അധികാരത്തലങ്ങൾ, ദൈവിക സ്വരം ഫോണി കേൾക്കാൻ വിസമ്മതിക്കുന്നതാണ് ഈ ജനത്തിൻ്റെ പതനം എന്ന് ഇവിടെ എടുത്തു പറയപ്പെടുന്നുണ്ട് ബാറൂഖ് ഗ്രന്ഥത്തിൽ. ഇന്നലെ നാം ശ്രദ്ധിക്കുകയായിരുന്നു കൂടാര തിരുനാൾ വേളയിൽ നാഥൻ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുവെന്ന്, തന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവന്റെ ഉറവ പൊട്ടിപ്പുറപ്പെടുമെന്ന്, യോഹന്നാൻ 7:37 മുതൽ. ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നതിനെ ക്രാസോ എന്നൊരു വാക്കുകൊണ്ടാണ് കുറിച്ചിരിക്കുന്നത്. ക്രാസോ എന്നാൽ കാക്കുകരയുന്ന ഒച്ചയാണ് ശരിക്കും. അതൊരു അരോചകമായ ശബ്ദമാണ്. എന്നാൽ അതിന് ചെവി കൊടുക്കാതിരുന്നാൽ അതിനേക്കാളേറെ അപകടമാകും. കുരിശിൽ കിടന്ന് നാഥൻ വലിയ ശബ്ദത്തിൽ മെഗാലി ഫോണി കരഞ്ഞു, ക്രാസോ, എന്നിട്ട് ജീവൻ വെടിഞ്ഞുവെന്ന് മത്തായി 27:50 പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കപുച്ചിൻ കർദിനാളും പരിശുദ്ധ പിതാവിൻ്റെ ധ്യാനഗുരുവുമായ റനിയറോ കന്തലമെസ ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത് വളരെ സുന്ദരമായിട്ടാണ്. ഭാഷയോ ഭാഷണമോ കൊണ്ട് പ്രകടിപ്പിക്കാനാകാത്ത എല്ലാ ഞെരുക്കങ്ങളെയും വേദനകളെയും നാഥൻ അന്ന് കുരിശിൽ തൻ്റെ അവാജ്യമായ വേദനയിൽ, അഭയങ്കരമായ നിലവിളിയിൽ പൂർത്തിയാക്കിയെന്ന്,
അങ്ങനെ നാഥന്റെ വേദനകൾ നമുക്ക് സൗഖ്യമായി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതഗതികളെ ദൈവത്തിലേക്ക് തിരിച്ചുവെക്കുവാൻ ഇന്ന് തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നത്. നാഥൻ കുരിശിൽ കിടന്ന് ഏലി ഏലി എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു കരഞ്ഞു ക്രാസോ എന്നും സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട് മത്തായി 27:47. അന്ന് ചുറ്റും കൂടിയിരുന്നവർ പറഞ്ഞത് ഇവൻ ഏലിയായെ വിളിക്കുന്നുവെന്നാണ്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ നാം കാണുന്നുണ്ട് ഏലിയായുടെ നിഴലാട്ടം. ഏലിയ വലിയവനാണ്, പക്ഷെ നാഥൻ ഏലിയായേക്കാൾ വലിയവനാണ് എന്ന് പലരും മറക്കുന്നിടത്താണത്. ഇന്ന് സങ്കീർത്തനം 27 അതുകൊണ്ട് തന്നെയാണ് ദൈവത്തെ ഏൽ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ദൈവമേ എന്നർത്ഥം വരുന്ന രീതിയിൽ. അതിനാൽ ക്രൂശിതൻ്റെ ആ ഭയങ്കരമായ അവസാന നിലവിളി ഫോണി അത് ഈ സങ്കീർത്തനത്തിലുണ്ട് എന്ന് മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാതെ പോയി തകർച്ചയിലായൊരു ജനത ഇന്ന് ദൈവത്തിന് നേരെ സ്വരമുയർത്തുകയാണ്. ഫോണി ബാബിലോൺകാർ ദേശം അഗ്നിക്കിരയാക്കി കളഞ്ഞു. സാധാരണയായി അങ്ങനെ അഗ്നിക്കിരയാക്കാറല്ല അവർ. അതിനൊരു കാരണമുണ്ട്. പ്രവാചകന്മാർ വഴി ദൈവം അരുൾ ചെയ്ത കാര്യങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ജെറുസലേം 1.5 വർഷമാണ് ആ നഗരത്തെ പ്രതിരോധിച്ചത്. ആ ശ്രമം ദൈവം ആഗ്രഹിച്ചതല്ല. അതിനാൽ തന്നെ കലിപൂണ്ട ബാബിലോൺകാർ ആ നഗരം കീഴ്പ്പെടുത്തിയപ്പോൾ അതിനെ ചുട്ടരിച്ചു കളഞ്ഞു, ദേവാലയം തകർത്തും കളഞ്ഞു. ജെറമിയ 26:1-6. തങ്ങളുടെ വേദനകൾ ദൈവത്തിൻ്റെ കൂടി വേദനയാണെന്ന് സങ്കീർത്തകൻ മനസ്സിലാക്കുകയാണ്. തങ്ങൾ ആവശ്യത്തിന് തീ നിന്ന് കഴിഞ്ഞു. ഇനി ദൈവം എത്ര നാൾ നീ കോപിച്ചിരിക്കും? അതാണ് സങ്കീർത്തകൻ ചോദിക്കുന്നത്. ദൈവത്തിൻ്റെ ദീർഘക്ഷമയുടെ നേരെ സങ്കീർത്തകൻ അപ്പീലയക്കുകയാണ്. ബാറോക്കിൽ നാം കണ്ടതുപോലെ പ്രവാസം എന്നത് ദൈവത്തിൻ്റെ വീണ്ടെടുക്കലിൻ്റെയും ദൈവിക വിധിയുടെയും ഒരു ഭാവം പേറുന്നുണ്ട് ഒരേ സമയം. പക്ഷേ അത് നമ്മെ നശിപ്പിക്കാനുള്ള വിധികളല്ല, നമ്മെ വീണ്ടെടുക്കാനുള്ള ദൈവിക തിരുത്തുകൾ തന്നെയാണ്. ഇന്നലെ നാം ശ്രദ്ധിച്ച ഒരു കാര്യവുമായി ഇതിനെ ചേർത്ത് വായിക്കണം. നാഥൻ തൻ്റെ ശിഷ്യരെ അയക്കുമ്പോൾ സമാധാനത്തിൻ്റെ ദൂതുമായിട്ടാണ് അവരെ അയക്കുന്നത്. ആ സമാധാനമെന്നത് പലരും തള്ളിക്കളയുന്നു. പക്ഷേ ഇങ്ങനെ സമാധാനമെന്നത് ദൈവം നമുക്കായി വിളമ്പുന്ന വീണ്ടെടുപ്പായിട്ടോ അല്ലെങ്കിൽ വിധിയായിട്ടോ മാറുകയാണ് നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ അനുസരിച്ച്. റെസ്റ്റോറേഷൻ ഓർ ജഡ്ജ്മെൻ്റ്. ദൈവവചനത്തിന് ഇങ്ങനെ ഏൽക്കേണ്ടി വരുന്ന നിരാസങ്ങളെ ഇന്ന് നാഗരികതയുടെ ഭാഷയിൽ നാഥൻ പറയുന്നു. അനുദപിക്കാത്ത നഗരങ്ങളെ ശാസിച്ചുകൊണ്ട് Luke 10:13-16. ഇന്നലെ ലൗദാത്തെ ദൈവമിൽ നാം കണ്ടിരുന്നു നാഗരികതയുടെ പുത്തൻ ലോകവ്യവസ്ഥകൾ. അത് പ്രകൃതിയെയും ദരിദ്രനെയും വിശ്വസാഹോദര്യത്തെയും ദൈവത്തെയും മറന്ന് മനുഷ്യൻ്റെ പെരുമ ഉയർത്തിക്കെട്ടാനും ആഘോഷിക്കാനും നോക്കുകയാണ്. നമ്മുടെ വിശ്വാസോത്സവങ്ങളും വിശ്വാസാഘോഷങ്ങൾ പോലും പലപ്പോഴും ഈ നാഗരികതയിലേക്ക് ഇടറി വീഴുന്നുണ്ട്. നാട്യപ്രധാനം നഗരം ദരിദ്രമെന്നാണല്ലോ. നാടോ നഗരമോ എന്നതല്ല, ഇതൊരു ഭൗമശാസ്ത്രമല്ല. മനുഷ്യൻ്റെ വളർച്ച എങ്ങനെയാണ് അവൻ ക്രമീകരിച്ചിരിക്കുന്നത് എന്നൊരു ആധ്യാത്മിക ശാസ്ത്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭൂമിക്ക് ഒരു ആത്മാവിൻ്റെ ഘനമുണ്ടെന്ന് മറക്കരുത്. ബാറൂക്ക് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉത്സവഘോഷങ്ങളെ വിമലീകരിക്കാൻ ശ്രമിക്കുന്നത്. അനുദപിക്കാത്ത നഗരങ്ങൾ, അവർ ദൈവത്തിൻ്റെ ശക്തി അറിഞ്ഞവരാണ്, നേരിട്ട് അനുഭവിച്ചവരാണ്. എന്നിട്ടും അവർ വിസ്മയം പൂണ്ടതല്ലാതെ യഥാർത്ഥ വിശ്വാസം പ്രകടിപ്പിച്ചില്ല. അവർ സങ്കല്പിക്കുന്നത് പോലെ അവരുടെ പെരുമകൾ ആകാശത്തോളം ഉയർന്നിട്ടില്ല. മാത്രമല്ല, അവരുടെ വീഴ്ചയോ തികഞ്ഞ മണ്ണടിയലായിരിക്കും. നാഥൻ ഓർമ്മിപ്പിക്കുകയാണ്, നാഗം നരകം നഗരം. Thank you.